കഴിച്ചെന്തോ എല്ലാം തിന്നായിരുന്നു രാവിലെ. എന്തോ കഴിച്ച ചാണാൻ വല്ലോണോ കഴിച്ച ചാണാൻ. ഗൈസ് ഐ എം അൻസർ പി ആൻഡ് വെൽക്കം ബാക്ക് ടു ആർവ്ലോഗ്സ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം മുമ്പ് കുറച്ച് ദിവസം ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് സർക്കാർ പറഞ്ഞ കാര്യമാണ് സ്കൂളുകൾ 22-ാം തീയതി മുതൽ തുറക്കാം. അതും 9 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. പിന്നെ നിർബന്ധിക്കരുത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതിനെ പറ്റി ഒരുത്തൻ റിയാക്ഷൻ ഇട്ടിരുന്നു. സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടോ അതോ അത് പറഞ്ഞവരെ വെല്ലുവിളിച്ചുകൊണ്ടോ എന്തു ആണെന്ന് എനിക്കറിയില്ല. അവർക്കെതിരെയായിട്ട് അവൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ ഞാനൊന്ന് റിയാക്ട് ചെയ്യാണ്. എനിക്ക് കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, കാരണം അത്രയ്ക്ക് പൊട്ടത്തരങ്ങളാണ് വിളിച്ച് പറയണത് ഗായ്സ്. അപ്പം നമുക്ക് നേരെ ആ റിയാക്ഷൻ വീഡിയോയിലേക്ക് അങ്ങ് പോവാം. പറയൂ പറയൂ, താങ്കളുടെ ആ പറയൽ കേൾക്കാനാണ് നമ്മളെല്ലാരും, നമ്മളും നിങ്ങളും വെയിറ്റ് ചെയ്യണത്. അപ്പം നിങ്ങൾ പറയൂ പറയൂ, ബാക്കി ഞാനപ്പം പറയാം. പറയൂ. 9, 10 +1 +2 കോളേജുകൾ ഇവരെയാണ് തുറക്കാനുള്ള അനുമതി കൊടുക്കുന്നത് എങ്കിൽ ഇവർക്ക് ഇന്നത്തെ കൊറോണ വരൂലേ? എന്തു ചേട്ടൻ രാവിലെ കഴിച്ചേ? കഴിച്ചേ എന്തോ എല്ലാം തിന്നായിരുന്നു രാവിലെ. എന്തോ കഴിച്ചേ ചാണാൻ വല്ലോണോ കഴിച്ചേ ചാണാൻ? നല്ല നാടൻ ചാണാൻ, നാടൻ പശുവിൻ്റെ ചാണാനാണോ കഴിച്ചേ? എന്ത് വർത്താനം ഉണ്ടോ താൻ പറയാൻ? തനിക്ക് വല്ല ഉളുപ്പമുണ്ടോ ഇങ്ങനെ സംസാരിക്കാൻ? താൻ എന്തൊക്കെ റിയാക്ട് ചെയ്യാൻ കിടക്കുന്നു? താൻ ഈ സാമാനമൊക്കെയാണോ, ഇതൊക്കെ എടുത്തിട്ടാണോ റിയാക്ട് ചെയ്യുന്നത് സർക്കാരിനെ പറഞ്ഞുകൊണ്ട്? ഇതിനകത്ത് വല്ല ഉണ്ടോ തൻ്റെ? എന്തുവാ ചെളിയാണോ ഇതിനകത്ത് ഇരിക്കുന്നത് തൻ്റെ തലയ്ക്ക്? ഇതിനകത്ത് എന്ത് ചെളിയാണോ, മണ്ണ് ചെളിയാണോ ഇരിക്കുന്നത്? എന്ത് പൊട്ടനാണോ താൻ? താൻ പറ എന്തായാലും, ബാക്കിയും കൂടി ഞാൻ കേൾക്കട്ടെ. താൻ പറ ഫുള്ള്. ഇവർക്ക് ഇന്നത്തെ കൊറോണ വരൂലേ? കൊറോണ വില കാണുമ്പോ ആ ഇനി 9-ാം ക്ലാസ്സിലാ, സോറി കേട്ടോ അന്ന അല്ല എനിക്ക് വേണ്ടത്, ഇനി +2 ലാ, സോറി അന്ന, സോറി എനിക്ക് കൊറോണ വരൂല, എനിക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. എന്താ കൊറോണ പറയോ, എന്താ കൊറോണ പറയോ? എടോ തനിക്ക് എന്തോ വിവരം ഉണ്ടോ? തനിക്ക് വല്ല വിവരം ഉണ്ടോ? തനിക്ക് എന്തെങ്കിലും വിവരം ഉണ്ടോ? താനത് പൊട്ടനാ, താനത് പൊട്ടനാട്ടാ വർത്താനം പറഞ്ഞേ. എന്താ കൊറോണ വരുമ്പോ ഓടിപ്പോവാനോ? അപ്പൊ തനിക്കറിയാവല്ലോ. താനെന്തോ സ്റ്റാറാവാൻ ചെയ്തതാണോ, കേറി ഹിറ്റാവാൻ ചെയ്തതാണോ? ഹിറ്റാവാനോ അതോ മറ്റേ കൊച്ചു പറഞ്ഞ പോലെ ചിലത് റെഡിയാവും ആ ഡയലോഗ് അതുപോലത്തെ വല്ല ഡയലോഗും പ്രവഹിച്ചിട്ട് കയറി ഹിറ്റാവാൻ നോക്കിയാണോ ചേട്ടൻ? ഒന്ന് പറഞ്ഞേ, കാണുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ വല്ല ഉദ്ദേശിച്ചാണെങ്കിൽ തെറ്റി മക്കളെ, അല്ല ചേട്ടാ തെറ്റി. അങ്ങനെ വല്ലതും ആണ് ചേട്ടൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വല്ലതും വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തെങ്കിൽ തെറ്റി. കാരണം താനിപ്പോൾ തെറി വിളിച്ചേക്കുന്ന സർക്കാരെയാണ്, സർക്കാരിനോടാണ് താൻ ഈ വെല്ലുവിളിയായ ചോദ്യം ഫ്രണ്ടിലേക്ക് വെച്ചു കൊടുത്തേക്കുന്നത്. എന്താണെന്ന് അവരോടാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഞാനതിന് മാന്യമായ രീതി മറുപടി പറയാൻ എനിക്ക് അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുമില്ല. അപ്പം നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം. ചേട്ടൻ ഒന്ന് മനസ്സിലാക്കണം, സ്കൂൾ ലൈഫ് എന്താണെന്ന് ചേട്ടൻ അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, 9 മുതൽ +2 വരെ എന്ന് പറയാനുള്ള കാരണം ഹൈസ്കൂളാണ്. പിന്നെ അതിൽ 8-ാം ക്ലാസ് ഹൈസ്കൂളാണ്. അതെന്തുകൊണ്ട് ഉൾപ്പെടുത്തി എന്ന് എനിക്കറിയില്ല. എന്നോട് കമൻറ്റ് ബോക്സിലൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, 9 മുതൽ +2 വരെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പോകുന്നതാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെ ഒരുപാട് മാത്സ്, മെയിൻ ബേസിക്സ് പഠിച്ചു പോകുന്ന വിഷയങ്ങളാണ്. മെയിനായിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു പോകുന്ന ആ ക്ലാസ്സിലൂടെയാണ്. അപ്പോൾ ഇതിലേ കൂടിയൊക്കെയാണ് നമുക്ക് ജോബ്, നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ എല്ലാം ഉറയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ക്ലാസ്സുകൾ വെച്ചിരിക്കുന്നത്. പിന്നെ കൊച്ചു ക്ലാസ്സുകാർക്ക് ഇപ്പം നമ്മുടെ ലിറ്റിൽ കൈറ്റും ടി വിക്കകത്തും ഒക്കെ അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അവർക്ക് വെക്കാത്തത്. പിന്നെ താൻ പറഞ്ഞ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, കൊറോണ വരൂലേ? കൊറോണ എല്ലാവർക്കും വരും, തനിക്കും വരും, എനിക്കും വരും, ഈ വീഡിയോ കാണുന്നവർക്കും വരും, ആർക്കായാലും വരും. കൊറോണ ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കില്ല. കൊറോണയെ തോൽപ്പിക്കാനാണ് വാക്സിൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് സക്സസ്ഫുൾ ആവും, അതേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ 3000-4000 വെച്ച് കൂടിക്കൊണ്ടേ ഇരിക്കുക, ഒരു ഡൗട്ടും ഇല്ല. അപ്പം തൻ്റെ എല്ലാ ഉത്തരത്തിനും, തൻ്റെ എല്ലാ ചോദ്യത്തിനുമുള്ള മറുപടി ഞാൻ തന്നിട്ടുണ്ട്. ഇനി എനിക്കൊന്നും തരാനില്ല, ഞാൻ മാന്യമായ രീതിയിലാണ് പറഞ്ഞത്. വേറെ രീതി പറയാൻ എനിക്ക് അറിയാത്തത് കൊണ്ടല്ല. താനപ്പോൾ ഇങ്ങനെ പറയരുത് മേല കേട്ടോ, ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, ആദ്യം പറഞ്ഞല്ലോ കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് റിയാക്ട് ചെയ്ത്. സോ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിലാണ് വീഡിയോ കണ്ടതെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ അതിൻ്റെ ഒപ്പിയാണ് ഗൈസ്. അടുത്ത വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ഒരു ബൈ ബൈ.